ഹായ് വെൽക്കം ആൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ ഈസ്തെറ്റിക്സിനെ കുറിച്ചിട്ടാണ് എസ്പെഷ്യലി ഫോക്കസിങ് ഓൺ റസ തിയറി ഇന്ത്യൻ ഈസ്തെറ്റിക്സ് ഇസ് എ യുണീക് ഫിലോസഫിക്കൽ ആൻഡ് സ്പിരിച്വൽ പോയിൻ്റ് ഓഫ് വ്യൂ ഓൺ ആർട്ട് ആർക്കിടെക്ചർ ആൻഡ് ലിറ്ററേച്ചർ ദ ഫോർ മേജർ തിയറീസ് ഓഫ് ലിറ്ററേച്ചർ ഇൻ ആൻഷ്യൻ ഇന്ത്യ ആർ റസ തിയറി ധ്വനി തിയറി വക്രോത്തി ആൻഡ് അലംകാര ഇൻ ഷോർട്ട് വ്യൂ റസ വിച്ച് കോൺസെൻട്രേറ്റ്സ് ഓൺ ഇമോട്ടീവ് എക്സ്പ്രഷൻ ഓൺ അദർ ഹാൻഡ് ധ്വനി വിച്ച് കൊണോട്ട്സ് ഇൻഡയറക്റ്റ് ഓർ സജസ്റ്റീവ് എക്സ്പ്രഷൻ ഹിയർ വക്രോത്തി വിച്ച് റിലേറ്റ്സ് ടു ദ സ്റ്റൈൽ ഇൻ ജനറൽ ആൻഡ് സ്ട്രക്ചേർഡ് എക്സ്പ്രഷൻ ഇൻ പർട്ടിക്കുലർ അലംകാര which means the figurative speech or expression. Modern critics use rasa as the study or denote the beauty in art and literature. In Sanskrit, the word rasa means sap, juice, flavor, taste, essence, etc. In poetics, Rasa refers to the creative experience of the poet or the aesthetic enjoyment or thrill of the reader. The theory of rasa attributed to Bharata Muni, who was a saint priest. He lived between 180 to 380. In his work Natya Shastra of 36 chapters, he brought the idea of rasa. Secondly, the term rasa developed by Abhinavagupta, who was a rhetorician and philosopher. He applied it to all the varieties of theatre and poetry. According to Bharata, the principal feelings are delight, sorrow, laughter, anger, fear, heroism, disgust, and astonishment. And these converted or differentiated in rasa forms as erotic, comic, heroic, furious, terrible, pathetic, odious, marvelous, and fantastic. Now, let us go through two concept which is similar to that of rasa theory. The first one is kathasis or the purgation. We already learned about the purgation or kathasis by Aristotle. It is the purgation of readers while they are viewing a drama or a play. And the second one is Joyson's idea by Roland Barthes. It is the idea of death of the author concept. We learned in our BA classes that reader's pleasure or reader's attitude in your interpretation after the death of author or killing the author. These both concepts have a similarity with rasa theory. And 9 types of rasas are Shringara means romance, Hasya, humor, Karuna, sorrow, Raudra, anger, Veera, energy, Bhayanaka, fear, Bibhatsa, disgust, Alputa, wonder. And the 9th one is Shanta Rasa. It is the religious feeling of peace. The Kashmiri aesthetician Anandavardhana's classics on poetics possesses a part Dhanyaloga, in which he introduces the 9th rasa as Shanta Rasa, which is the religious feelings of peace, and that arises from its bhava or the weariness of pleasures of the world. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ
ശാന്തരസ മീൻസ് ശാന്ത പീസ് എന്നുള്ളൊരു മീനിങ് ആണ് അതിന് വരുന്നത്. പക്ഷെ അതിൽ കാണിക്കുന്ന എക്സ്പ്രഷൻ ഓഫ് ഇമോഷൻ ഡിഫറെൻ്റ് ആണ്. ജസ്റ്റ് ഒരു പീസ് എന്നല്ല. ഇപ്പോൾ ഒരു 40+ ഏജ് ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാകുമ്പോൾ അവർക്ക് എന്ത് തരം പീസാണ്, എല്ലാ ബേർഡൻസ് ഓഫ് ലൈഫിൽ നിന്നും കുറച്ച് അവർ മാറിയിട്ടുണ്ടാവും. അവർ വർക്കിംഗ് ഏജൊക്കെ മാറി അവർ റിലാക്സ്ഡ് സ്റ്റേജിലാണ് ആ സമയത്തുണ്ടാവുക. അപ്പോൾ അവർ എന്തായിരിക്കും, അവരുടെ മൈൻഡ്, അവരുടെ ഇമോഷൻസ്, ഫീലിങ്സ് ഒന്നും കൂടെ അവരെ അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നത് റിലീജിയനായിട്ടായിരിക്കും. അതുകൊണ്ടാണ് ഒരു റിലീജിയസ് ഫീലിംഗ് ഓഫ് പീസ് എന്ന് ഇതിനെ പറയുന്നത്. അടുത്തത് എസ് എൻ ഗുപ്തയുടെ എസ്സേ ആണ് നമ്മൾ ഇതിൽ ഈ ക്രിറ്റിസിസം പേപ്പറിൽ പഠിക്കുന്നുണ്ട്. എസ് എൻ ഗുപ്ത ഇസ് എ സ്കോളർ ആൻഡ് ഫിലോസഫർ ഹു വാസ് ബോൺ ഇൻ 1887 ആൻഡ് ഡൈഡ് ഇൻ 1952. സം ഓഫ് ഹിസ് ഇമ്പോർട്ടൻറ്റ് വർക്ക്സ് ഇൻക്ലൂഡ് ഇന്ത്യൻ ഐഡിയലിസം, യോഗ ആസ് ഫിലോസഫി ആൻഡ് റിലീജിയൻ, ആൻഡ് ദ തേർഡ് വൺ ഈസ് എ ഹിസ്റ്ററി ഓഫ് ഇന്ത്യൻ ഫിലോസഫി. ദ തിയറി വാസ് ഇൻട്രൊഡ്യൂസ്ഡ് ബൈ അഭിനവ ഗുപ്ത ഇൻ ഹിസ് കമൻറ്ററി ഓൺ ഭാരതാസ് നാട്യശാസ്ത്ര. ദിസ് ഈസ് what we already discussed before. And how S.N. Gupta begins his essay is like this. And three elements of rasa, that is vibhava plus anubhava plus vyabhikari bhava is equal to rasa. So three elements that constitutes rasa theory are vibhava, anubhava and vyabhikari bhava. Now let us go through each one. Before that, let us know what is sthayi bhava. Sthayi bhava is a stable emotion, durable psychological state, that is one of the essential artistic concept in Sanskrit dramaturgy. Bharata has named 8 sthayi bhavas corresponding to each rasa. According to him, all other aesthetic emotions in a drama, that is vibhava, anubhava and vyabhikari bhava, combine together and enhances sthayi bhava, which is ultimately transformed into the flavor rasa in a play. Now let us look what is Bharata's maxim. I will just read it out. Vibhava anubhava വ്യഭികാരി സംയോഗ രസ നിസ്പത്തി. നൗ ലെറ്റ് എസ് ഗോ ത്രൂ വട്ട് ഈസ് വിഭവ, അനുഭവ ആൻഡ് വ്യഭികാരി ഭാവ. ഫസ്റ്റ് വൺ വിഭവ, ഇറ്റ് ഈസ് ദ കരുണ ഓർ കോസ്, ദാറ്റ് ഈസ് ദ ഒബ്ജക്റ്റീവ് ഡെഫിനിഷൻ ആണ്, ഒബ്ജക്റ്റീവ് കണ്ടീഷൻ ഓർ റീസൺ ഫോർ പ്രൊഡ്യൂസിങ് ആൻ ഇമോഷൻ. ഇറ്റ് ഈസ് ദ ഒബ്ജക്റ്റീവ് കണ്ടീഷൻ ഓർ റീസൺ, കോസ് അല്ലെങ്കിൽ റീസൺ ആണ്, ഒരു ഇമോഷൻ ഉണ്ടാവാനുള്ള റീസൺ ആണ് നമ്മൾ എന്തായിട്ട് പറയുന്നത്, വിഭവ എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾ നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് രണ്ട് ടൈപ്സ് ഓഫ് വിഭവ ഉണ്ട്. ഫസ്റ്റ് വൺ ആലംബന വിഭവ, സെക്കൻഡ് വൺ ഉദ്ദീപന വിഭവ. ആലംബന വിഭവ എന്ന് പറഞ്ഞാൽ ദ പേഴ്സൺ വിൽ ഹൂം ദ ഇമോഷൻ ഈസ് മാനിഫെസ്റ്റഡ്. ആരിലാണോ ഇമോഷൻ മാനിഫെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് അയാളെയാണ് ആലംബന വിഭവ എന്ന് പറയുന്നത്. അതിൻ്റെ എക്സാമ്പിളാണ് മാക്ബത്ത്, അതുപോലെ തന്നെ ശകുന്തള. ഇത് രണ്ടും ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ള എക്സാമ്പിളാണ്. ഫസ്റ്റ് നമുക്ക് എങ്ങനെയാണ് മാക്ബത്ത് ആലംബന ആവുന്നതെന്ന് നോക്കാം. അതായത് ഇൻ മാക്ബത്ത് വി നോട്ടീസ്ഡ് ദ ഫിയർ ഹി സീൻ as the dominant emotion in the character of Macbeth, the fear. Okay, that Macbeth's fear is due to the apparition of dagger. Appo aa fear of emotion aanu dominant aayittu kaanikkunnathu. Ad aarilano manifest cheyyappettittullathu, Macbeth. Appo he is the alambana. Second one, Shakuntala. Abhijnan Shakuntalam enna work undu Kalidasante adile. The Shakuntala is haunted with the emotions of love for his lover, and this haunted love is the dominant emotion, and we can consider Shakuntala as a alambana. Second one is Uddipana Vibhava. It is the circumstances
ദാറ്റ് എക്സൈറ്റ്സ് ഇമോഷൻ. ആ ചുറ്റുപാടിനെയാണ് പറയുന്നത്. ആ ഇമോഷൻ ഉണ്ടാവാനുണ്ടായ ചുറ്റുപാടുണ്ടല്ലോ, അതിനെയാണ് ഉദ്ദീപന എന്ന് പറയുന്നത്. ദ സർക്കംസ്റ്റാൻസസ്. ഫോർ എക്സാമ്പിൾ, ആ നമുക്ക് മാക്ബത്തിലെ കാര്യം തന്നെ നോക്കാം. ദ സ്ട്രേഞ്ച് സൗണ്ട്, ഡാർക്ക് മിഡ്നൈറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് എന്ത് മാക്ബത്തിന് ഫിയർ എന്നുള്ള ഡോമിനൻ്റ് ഇമോഷൻ ഉണ്ടാക്കാനുണ്ടായ കാരണം. രണ്ടാമത്തത്, ശാകുന്തളക്ക് ഷീസ് ഹോണ്ടഡ് വിത്ത് ലവ്, അതിനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ്? ബ്യൂട്ടിഫുൾ സറൗണ്ടിങ്സ് ഓഫ് ഹെർമിറ്റേജ്, ഫ്ലോറ ആൻഡ് ഫോണ, ആൻഡ് ആൾസോ ദ റിവർ മാലിനി. ദീസ് ഓൾ കൺസിഡേർഡ് ആസ് ഉദ്ദീപന വിഭവ ഇൻ ശാകുന്തളം. ഐ തിങ്ക് ഇറ്റ് ഈസ് വെരി ക്ലിയർ. ആൻഡ് ദ നെക്സ്റ്റ് ക്ലാസിഫിക്കേഷൻ ഈസ് അനുഭവ. ഇപ്പോൾ വിഭവ, അതിൻ്റെ രണ്ട് ക്ലാസിഫിക്കേഷൻ കഴിഞ്ഞു. ഇനി അടുത്തത് അനുഭവ. അനുഭവ ഈസ് ദ ഇമോഷൻസ് ദാറ്റ് ആർ എക്സ്പ്രസ്ഡ് ത്രൂ ബോഡി എക്സ്പ്രഷൻ. ഓക്കെ, ബോഡി എക്സ്പ്രഷനിലൂടെയാണ് ഇമോഷൻസ് കാണിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നമുക്ക് എന്ത് കാണിക്കാം? ലവ് ഉണ്ട്, അതുപോലെ തന്നെ ആങ്കർ. നമുക്ക് ഒന്നുകൂടി ആങ്കർ കാണിക്കുമ്പോഴാണ് നമുക്കൊന്നുകൂടി മനസ്സിലാവുക. ആങ്കർ എന്ന് പറയുമ്പോൾ ദേഷ്യം. നമ്മൾ ദേഷ്യം വരുമ്പോൾ സാധാരണയായിട്ട് കാണിക്കാറുള്ളത് ഷൗട്ട് ചെയ്യും. ആരോടാണുള്ളത് വെച്ചാൽ അയാളോട് നമ്മൾ ഷൗട്ട് ചെയ്യും. രണ്ടാമത്തത്, നമ്മൾ പല്ലെറുമ്പോൾ എന്നൊക്കെ പറയില്ലേ, ബൈറ്റ് ദ ടീത്ത്. മൂന്നാമത്തത്, റിങ്കിൾ ദ ഫേസ് അല്ലെങ്കിൽ ഫോർഹെഡ്, നെറ്റി ചുളിക്കുക, മുഖഭാവം മാറി ഒരു ദേഷ്യം ആവുക, റെഡ് കളർ ഫേസ് വരിക, അങ്ങനത്തെ ഫേഷ്യൽ എക്സ്പ്രഷൻ. അതായത് ഫേസ് എന്നുള്ള ബോഡി പാർട്സിലൂടെ തൻ്റെ ആങ്കർ എന്നുള്ള ഇമോഷനെ അദ്ദേഹം എക്സ്പ്രസ് ചെയ്തു. അതിനെയാണ് എന്ത് പറയുക? അനുഭവ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഷൗട്ട്, ബൈറ്റ് ടീത്ത്, റിങ്കിൾഡ് ഫേസ് ആർ ദ അനുഭവാസ് ഓഫ് ആങ്കർ എന്ന് പറയാം. ഈ ലാസ്റ്റ് ക്ലാസിഫിക്കേഷനാണ് വ്യഭികാരി ഭാവ. ഇറ്റ് ഈസ് ദ ടെമ്പററി ഇമോഷൻ ഓർ ദ സീരീസ് ഓഫ് ഡൈവേഴ്സ് ഇമോഷൻ വിച്ച് ഫീഡ് ദ ഡോമിനൻ്റ് ഇമോഷൻ. That is, it can be represented as the external factors of the experience that are transient and do not have any lasting impression on mind. Now, let us go through some of the readings or criticism or interpretation on rasa theory. ഇതിൽ നാല് ഇൻ്റർപ്രിട്ടേഷൻസ് ഓഫ് രസ തിയറിയാണ് ഞാനിതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് വൺ, ഭട്ട ലോലത. ഭട്ട ലോലത ഈസ് എ അൻ ഓൾഡ് പോയിറ്റീഷ്യൻ. ഓക്കെ, ഹി വാട്ട് ഹി സേസ് ഈസ് ദാറ്റ് ദ ഈസ്തറ്റിക് ഇമോഷൻ ഓഫ് രസ ഈസ് ജനറേറ്റഡ് ഇൻ ഫിക്ഷണൽ ക്യാരക്ടേഴ്സ്. ദ ഈസ്തറ്റിക് ഇമോഷൻസ് ആർ ജനറേറ്റഡ് ഇൻ ഫിക്ഷണൽ ക്യാരക്ടേഴ്സ് ലൈക്ക് ശകുന്തള, ദുഷ്യന്ത് എക്സെട്ര. ഈസ് ഡ്യൂ ടു, വൈ ഇറ്റ് ഈസ്, വാട്ട് ഈസ് ദ റീസൺ? ഇറ്റ് ഈസ് ഡ്യൂ ടു ദ കമ്പൈൻഡ് ഫങ്ഷൻസ് ഓഫ് വിഭവ. നോടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമുക്കറിയാം വിഭവ, വാട്ട് ഈസ് വിഭവ? ഇറ്റ് ഈസ് ഡിസ്ക്രൈബ്ഡ് ഇൻ പോയട്രി, ഹൗ ത്രൂ വേർഡ്സ് ആൻഡ് ഇൻ ഡ്രാമ ഇൻ ദ ഫോം ഓഫ് ആക്ഷൻ. അതായത് വിഭവ നമ്മൾ പറഞ്ഞു, ഒന്നെങ്കിൽ ഒരു ഇമോഷൻ ഉണ്ടാവാൻ ഉണ്ടായ ചുറ്റുപാടിനെയാണ് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ അതിൽ ആ ഇമോഷൻ ആരിലാണോ എക്സ്പ്രസ് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ അതിനെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ വിഭവ പോയട്രിയിലാണെങ്കിലും വേഴ്സസ് ആയിട്ട് അല്ലെങ്കിൽ വേർഡ്സ് ആയിട്ടാണ് എക്സ്പ്രസ് ചെയ്യുന്നത്. എന്നാൽ ഡ്രാമ, പ്ലേ അതിലൊക്കെ ആണെങ്കിൽ ആക്ഷനിലൂടെയാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ലളിത പറയുന്നത്, അക്കോർഡിംഗ് ടു ഹിം വിഭവ ഈസ് ദ കോസ് ദാറ്റ് അറൈസ് രസ. അപ്പം അദ്ദേഹം പറയുന്നത് ഈ വിഭവയാണ് എന്തിന് കാരണം, രസ ഉണ്ടാവാനുണ്ടായ കാരണം വിഭവ ആണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഓക്കെ, ദാറ്റ് ഈസ് ദ കോ, ദർ ഈസ് എ കോസ് ആൻഡ് ഇഫക്റ്റ് റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ രസ ആൻഡ് വിഭവ. അതിന് ഒറ്റ വേർഡിൽ പറയാനുണ്ടെങ്കിൽ ദ കോസ് ആൻഡ് ഇഫക്റ്റ് റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ രസ ആൻഡ് വിഭവ, ഇതിനെക്കുറിച്ചാണ് അദ്ദേഹം ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇനി അടുത്തത് സെക്കൻഡ് ക്രിട്ടിക്കാണ് മമത. മമത ഈസ് എ ക്രിട്ടിക് ഹു ഈസ് എ ആൾസോ എ ഫോളോവർ ഓഫ് അഭിനവ് ഗുപ്ത. ഹി ഈസ് ആക്ച്വലി എഗെയിൻസ്റ്റ് ദ ലൊലതാസ് വ്യൂ. ഇൻ വിച്ച് വ്യൂ? എന്തായിരുന്നു ലൊലതൻ്റെ വ്യൂ? എന്തായിരുന്നു? ദ കോസ് ആൻഡ് ഇഫക്റ്റ് റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ വിഭവ ആൻഡ് രസ. ആ വ്യൂവിനോട് മമത എഗെയിൻസ്റ്റ് ആയിരുന്നു.
ആ ആർഗ്യുമെൻറ്റിനെ അവർ സപ്പോർട്ട് ചെയ്തിരുന്നില്ല. വാട്ട് ലല്ലത മീൻ ഈസ് ആക്ച്വലി രസ ഈസ് കോൺസ്റ്റിറ്റ്യൂട്ടിങ് എ റിലേഷൻഷിപ്പ് ലൈക്ക് ദ റിലേഷൻ ലൈക്ക് വിത്ത് ദാറ്റ് ഓഫ് മാനുഫാക്ചർ ആൻഡ് പ്രൊഡക്റ്റ്. ഒരു മാനുഫാക്ചറും അയാളുടെ പ്രൊഡക്റ്റും തമ്മിലുള്ളൊരു റിലേഷൻഷിപ്പ് അത് അതുപോലെയാണ് ഒരു രസ ആൻഡ് വിഭവ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്നാണ് ലല്ലത പറഞ്ഞിരുന്നത്. അവിടെ അദ്ദേഹം പറയുകയുണ്ടായി, ഇഫ് ദർ ഈസ് എ നോ മാനുഫാക്ചർ, മാനുഫാക്ചർ അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ അവിടെ എന്തും ഉണ്ടാവില്ല, ദർ വിൽ നോട്ട് ബി ദ പ്രോഡക്റ്റ് ആസ് വെൽ. എന്നാൽ മമത അതിനെ കറക്റ്റ് ചെയ്തിട്ട് പറയുന്നുണ്ട്, ഇവൻ ദോ ദർ ഈസ് നോ മാനുഫാക്ചറർ ദ പ്രോഡക്റ്റ് വിൽ എക്സിസ്റ്റ്. അവിടെ മാനുഫാക്ചർ ഇല്ലെങ്കിലും പ്രോഡക്റ്റ് എക്സിസ്റ്റ് ചെയ്യും. അതായത് വിഭവം മാത്രമല്ല രസ അറൈസ് ചെയ്യാനുണ്ടായ കാരണം, അതിന് വേറെയും ഫാക്ടേഴ്സ് ഉണ്ട് എന്നാണ് മമത പറയുന്നത്. അക്കോർഡിംഗ് ടു മമത, വിഭവ ഇറ്റ്സെൽഫ് കനോട്ട് ബി കൺസിഡേർഡ് ആസ് ദ കമ്മ്യൂണിക്കേറ്റീവ് ഏജൻറ്റ് ഓഫ് രസ. ഫസ്റ്റ് ലല്ലത പറയുന്നത് വിഭവ മാത്രമാണ് രസക്ക് കാരണമെന്നാണ്. എന്നാൽ മമത അത് കറക്റ്റ് ചെയ്തു, വിഭവ കനോ ഒറ്റയ്ക്ക് ഇറ്റ്സെൽഫ് കനോട്ട് കൺസിഡർ, ബട്ട് ആൾസോ ദർ ആർ അതർ ഫാക്ടേഴ്സ് ആസ് വെൽ. തേർഡ് വൺ, സംകുക, ഹി ആൾസോ റെഫ്യൂസസ് ദ ലല്ലദാസ് ആർഗ്യുമെൻറ്റ് ഓൺ രസ തിയറി. ഏത് ആർഗ്യുമെൻറ്റിനെയാണ് സംകുക റെഫ്യൂസ് ചെയ്തത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അക്കോർഡിംഗ് ടു ലല്ലത, ഈ ആർഗ്യുമെൻ്റ് ആണ് കേട്ടോ, അക്കോർഡിംഗ് ടു ലല്ലത, ദ ഇൻറ്റൻസിറ്റി ഓഫ് ഇമോഷൻസ് വിൽ നോട്ട് ഡിമിനിഷസ് വിത്ത് ടൈം, ഇറ്റ് വിൽ റിമെയിൻ ഇൻറ്റൻസ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് വിഭവ. ലല്ലത പറയുകയുണ്ടായി, ഒരു ഇമോഷൻ്റെ ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് സമയം കടന്നു പോകുന്നതിൻ്റെ ഒപ്പം ഡിമിനിഷ് ചെയ്യില്ല, മാഞ്ഞു പോവില്ല, പകരം അത് അതുപോലെ തന്നെ ഇൻറ്റൻസ് ആയിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കും. അതിന് കാരണമെന്താണ്? വിഭവയാണ് അതിന് കാരണമെന്നാണ് ലല്ലത പറഞ്ഞിരുന്നത് തിയറി ഓഫ് രസയിലും. എന്നാൽ സംഖുക കറക്റ്റഡ് ഇറ്റ് ആസ് ഇമോഷൻസ് ലൈക്ക് സോറോ, ആങ്കർ, ലവ്, ദീസ് വിൽ ഡിമിനിഷസ് ഇൻ സ്ട്രെങ്ത് വിത്ത് ദ പാസേജ് ഓഫ് ടൈം റാദർ ദാൻ ഗ്രോയിങ് ഇറ്റ്സ് ഇൻറ്റൻസ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് വിഭവ. അതായത് നമുക്കിപ്പോൾ ഒരു ഇപ്പോൾ ദേഷ്യം തന്നെ ആയിക്കോട്ടെ, ഒരാളോട് ദേഷ്യമുണ്ട്, ആ സമയത്ത് നമ്മൾ അയാൾ നമ്മുടെ അടുത്തുണ്ട്, നമ്മൾ ഒരുപാട് അയാളോട് എക്സ്പ്രസ് ചെയ്യും. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആങ്കർ, ഷൗട്ട് ചെയ്യും, ബൈ ദ ടീത്ത്, അല്ലെങ്കിൽ ബൈ അയാളെ ബീറ്റ് ചെയ്യും, പുഷ് ചെയ്യും, അങ്ങനെ ഒരുപാട് ആക്ഷൻസ് നമ്മൾ കാണിക്കും, ഒരുപാട് നമ്മൾ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യും. പക്ഷേ ഈ ഇൻറ്റൻസിറ്റി എന്ത് ചെയ്യും? ഇപ്പോൾ ഇന്ന് 10 മണിക്കാണ് നമുക്ക് അയാളുടെ ദേഷ്യം ഉണ്ടായിരുന്നതെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോൾ അത് മാറും, അതിലൊരു കുറവ് വരും. അത് സാധാരണ ആയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ശ്രദ്ധിച്ചാലറിയാം. നമ്മൾ ഒരുപാട് കോട്ടൊക്കെ കേട്ടിട്ടുണ്ട്, നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ സൈലൻ്റ് ആയിരിക്കണം, നമ്മളത് എക്സ്പ്രസ് ചെയ്യരുത്, പിന്നീട് അതിനെക്കുറിച്ച് ആലോചിക്കുക എന്ന് പറയാറുണ്ട്. കാരണം എന്താണ്? ആ ദേഷ്യം വരുന്ന സന്ദർഭത്തിൽ നമ്മൾ ഒരുപാട് ഇൻറ്റൻസ് ഫീലിംഗ് അല്ലെങ്കിൽ ഇൻറ്റൻസ് ഇമോഷനിലായിരിക്കും നിൽക്കുക. എന്നാൽ കുറച്ച് സമയം കഴിയുമ്പോൾ അതിൽ ഇൻറ്റൻസിറ്റി കുറയും, അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ദിവസങ്ങൾ കൂടുന്തോറും ഒന്നും കൂടിയും കുറയും, കൊല്ലങ്ങളാകുമ്പോൾ ഒന്നും കൂടിയും കുറയും, ഫുള്ളായിട്ട് പോവില്ല, പക്ഷേ അതിൽ കുറവ് വരുമെന്നുള്ളതാണ് സംകുക കറക്റ്റ് ചെയ്തത്. ഓക്കെ, ദിസ് ഈസ് വാട്ട് സംകുക ആർഗ്യൂ. ആൻഡ് ദ നെക്സ്റ്റ് ഫൈനൽ വൺ ഈസ് ഭട്ടനായക, ഹി ഈസ് ആൾസോ എ ക്രിറ്റിക് ഹു സെഡ് ദാറ്റ് റസ ഈസ് നെയ്തർ പ്രൊഡ്യൂസ്ഡ് ഓർ സജസ്റ്റഡ്. റസ ഈസ് നോട്ട് വൺസ് ഓൺ ഓർ സം വൺസ് എക്സ്പീരിയൻസ് പ്രൊഡക്ഷൻ ഓർ സജഷൻ, ബട്ട് ഇറ്റ് ഈസ് എൻ എൻജോയ്മെൻറ്റ്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഒരു തിയറി ഉണ്ട്, ദ എൻജോയ്മെൻറ്റ് തിയറി എന്നാണ് അതിന് പറയുക. അതായത് ഭുക്തിവാദ തിയറി, അതിൽ പറയുന്നത് എന്താണ്? ദ എൻജോയ്മെൻറ്റ് ഓഫ് ഇമോഷൻസ് വെൻ ഇറ്റ് ഈസ് ഇമേജിനേറ്റീവ്ലി എക്സ്പ്രസ്ഡ് ഇൻ ലിറ്റററി വേർഡ്സ്. അതായത് ഇപ്പോൾ നമുക്ക് എക്സസ് ഹാപ്പിനെസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ എക്സസ് ആയിട്ട് സോറോ, നമുക്ക് സങ്കടമുണ്ട്, അതൊക്കെ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ എപ്പോഴും നമുക്ക് നിലനിർത്താൻ സാധിക്കില്ല. ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ ഇതിലൊരു സമയം കടന്നു പോകുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് ഈ സമയവും കടന്നു പോകുമെന്നുള്ളത്. അപ്പോൾ ആ സമയം കടന്നു പോകുന്നതോടൊപ്പം ആ ഇമോഷൻ അല്ലെങ്കിൽ ആ ഫീലിങ്ങും നമ്മളിൽ നിന്ന് മാഞ്ഞു പോവും, അല്ലെങ്കിൽ മാറിപ്പോവും. അപ്പോൾ ഇത് നിലനിർത്താനുള്ള ഒരു ഐഡിയ ആയിട്ടാണ് അദ്ദേഹം പറയുന്നത്. എന്താണ്?
when it is expressed, when the emotion is imaginatively expressed in an art or literature, ഏതെങ്കിലും ഒരു ലിറ്റററി വർക്കിൽ, പോം, നോവൽ, പ്ലേ, അതുപോലത്തെ ഏതെങ്കിലും ഒരു ലിറ്റററി വർക്കിൽ അത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ ആ ഇമോഷൻ അതിൽ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്പെക്ടേറ്റേഴ്സിന് അത് എപ്പോഴും എൻജോയ് ചെയ്യാം. ഇപ്പോൾ നമുക്കറിയാം ഹാംലെറ്റ്, ഹാംലെറ്റ് എന്ന ക്യാരക്ടറിൻ്റെ എക്സസീവ് ആങ്കർ ഉണ്ട്, അല്ലെങ്കിൽ റിവെഞ്ച്ഫുൾ മൈൻഡ്, അത് അദ്ദേഹത്തിൻ്റെ മദറിനോട് അങ്കിളിനോട് ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ എക്സ്പ്രസ് ചെയ് അയാൾക്ക് അപ്പോൾ ഉണ്ടായിരുന്ന ഇമോഷൻ പിന്നീട് മാറിപ്പോയിരിക്കാം. പക്ഷേ ഹാംലെറ്റ് എന്ന പ്ലേ ഉള്ളിടത്തോളം കാലം അതിൽ സ്പെക്ടേറ്റേഴ്സിന് അത് എൻജോയ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി ഭട്ടനായികയുടെ രണ്ട് കോൺസെപ്റ്റുകളാണ് നമ്മൾ പറയുന്നത്, ഭാവകത്വ ആൻഡ് ഭോജകത്വ. ഇതിൽ ഭാവകത്വ ഇസ് ദ പവർ ഓഫ് യൂണിവേഴ്സലൈസേഷൻ ബൈ ദ വിർച്യൂ ഓഫ് വിച്ച് വിഭവ, സ്ഥായി ഭാവ എക്സെട്ര ലോസ് ദർ ഇൻഡിവിജ്വാലിറ്റി ഇൻ പീപ്പിൾ. അതായത് നമ്മുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവുകയാണ്, ആ ഇൻസിഡൻറ്റ് നമുക്ക് ഒരുപാട് സന്തോഷമുള്ള അല്ലെങ്കിൽ ഒരുപാട് സങ്കടമുള്ള ഒരു ഇൻസിഡൻറ്റ് നമ്മൾ ഒന്നെങ്കിൽ നോവലിലൂടെയോ അല്ലെങ്കിൽ ഡ്രാമയിലൂടെയോ അത് കാണിക്കുകയാണെങ്കിൽ അതിലെന്താണ്, നമ്മൾ ഐഡൻറ്റിറ്റി റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല, പക്ഷേ ആ ഇൻസിഡൻറ്റ് മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. ആൻഡ് ദ ഐഡൻറ്റിറ്റി ഹിയർ ഈസ് നോട്ട് റിഫ്ലക്റ്റഡ്. ആ ഡ്രാമ കാണുന്ന വ്യൂവേഴ്സ് അല്ലെങ്കിൽ ആ നോവൽ വായിക്കുന്ന റീഡേഴ്സ് അതെങ്ങനെയാണ് ആക്സെപ്റ്റ് ചെയ്യുക, ഇറ്റ്സ് എ ജനറൽ കോൺസെപ്റ്റ്, അത് ഇന്ന ആളുടെ ഇൻസിഡൻ്റ് അല്ല, പക്ഷെ അത് ശരിയാണ് ഇതുപോലെ ഒരു ജനറൽ കോൺസെപ്റ്റ് നമ്മുടെ ലൈഫിലും ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു ജനറലായിട്ടാണ് അദ്ദേഹം വ്യൂവേഴ്സ് അല്ലെങ്കിൽ റീഡേഴ്സ് അത് ആക്സെപ്റ്റ് ചെയ്യുക. അതായത് എന്താണോ ഓദർ ഉദ്ദേശിച്ചത് അതിൽ അദ്ദേഹത്തിൻ്റെ ഇൻഡിവിജ്വാലിറ്റി ലോസ് ചെയ്യും, എന്നിട്ട് അത് യൂണിവേഴ്സലി ആക്സെപ്റ്റ് ചെയ്യും. മനസ്സിലായോ? അതായത് ഒരു വർക്കിലും ഓദർ ഉദ്ദേശിച്ച കോൺസെപ്റ്റ് അത് നമ്മൾ ആ വർക്കിലൂടെ കാണിക്കുമ്പോൾ ഓദർ തൻ്റെ ഇൻഡിവിജ്വാലിറ്റി അതിൽ അല്ലെങ്കിൽ ഐഡൻറ്റിറ്റി അതിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ എന്താണ്, അവിടെ ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ ഇൻഡിവിജ്വാലിറ്റി ലോസ് ചെയ്യപ്പെടും. അതോടൊപ്പം തന്നെ അത് കാണുന്ന വ്യൂവേഴ്സ് അല്ലെങ്കിൽ അത് വായിച്ചെടുക്കുന്ന റീഡേഴ്സിന് ആ കോൺസെപ്റ്റ് ഒരു ജനറലായിട്ട് അവരത് അല്ലെങ്കിൽ യൂണിവേഴ്സലി അത് അവർ ആക്സെപ്റ്റ് ചെയ്യപ്പെടും. ഇതാണ് ഭാവകത്വയിൽ പറയുന്നത്. രണ്ടാമത്തേത് ഭോജകത്വ. ഇതിൽ പറയുന്നത് അതായത് ഭട്ടനായക ഈസ് കൺസിഡറിങ് ഹിയർ ഹ്യൂമൻ മൈൻഡ് ആസ് എ മിറർ വിച്ച് റിഫ്ലക്റ്റ് ദ സോൾ. ഹീസ് മെറ്റഫോറിക്കലി യൂസിങ് മിറർ ആസ് എ റിഫ്ലക്ഷൻ ഓഫ് മൈൻഡ് വിച്ച് ഈസ് ആക്ച്വലി റിഫ്ലക്റ്റിംഗ് ദ സോൾ. അതെന്താണ് ഈ മിറർ എന്തിനെയാണ് റിഫ്ലക്റ്റ് ചെയ്യുന്നത്? സോളിനെയാണ്. ഹ്യൂമൻ മൈൻഡ് മിററിനോടാണ് കമ്പയർ ചെയ്തിട്ടുള്ളത്. ഈ മിറർ എന്താണ് റിഫ്ലക്റ്റ് ചെയ്യുന്നത്? സോള്. എന്താണോ സോളിലുള്ളത് അതാണ് ആ മിറർ റിഫ്ലക്റ്റ് ചെയ്യുക. ബട്ട് ഇൻ ഓർഡിനറി ലൈഫ് ദ മിറർ റിഫ്ലക്റ്റ് ദ സോൾ ദാറ്റ് ഈസ് സ്റ്റെയിൻഡ് വിത്ത് രജസ് ആൻഡ് തമസ് വിച്ച് ഡ്രാഗ്സ് ടു ഇംപ്യൂരിറ്റി. ഇവിടെ രജസ് ആൻഡ് തമസ് എന്ന് പറയുന്നത് ദ ആർ ദ ടു ഡാർക്ക് ഫോഴ്സസ് അല്ലെങ്കിൽ ദ ആർ ദ ഡേർട്ട് വിച്ച് ലീഡ്സ് ടു ഇംപ്യൂരിറ്റി. അപ്പോൾ നമ്മുടെ മൈൻഡിനെ റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ, സോളിനെ റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ അതിൽ ഇറ്റ് മേ ബി ടൈഡ് വിത്ത് ബോത്ത് ഡേർട്സ് ഉണ്ടായിരിക്കാം. അത് എന്തുണ്ടായിരിക്കാം നമ്മുടെ മൈൻഡ് അല്ലെങ്കിൽ സോൾ അത് റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെയായിരിക്കാം. ഓർഡിനറി ലൈഫിൽ അങ്ങനെയാണ്, നല്ലത് മാത്രമേ റിഫ്ലക്റ്റ് ചെയ്യുന്നില്ലല്ലോ, അങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യും. ബട്ട് വാട്ട് ഹാപ്പൻസ് ഈസ് ഡ്യൂറിങ് സെൽഫ് റിയലൈസേഷൻ, നമുക്ക് സെൽഫ് റിയലൈസേഷൻ ഉണ്ടാവുമ്പോൾ അവർ മൈൻഡ് ബിക്കം പ്യുവർ. നമ്മുടെ മൈൻഡ് എക്സ്പ്രസ് ചെയ്യുന്നത് ഡേർട്ടായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ കൂടി നമുക്ക് ഒരിക്കൽ ഒരു സെൽഫ് റിയലൈസേഷൻ ഉണ്ടായാൽ അതെന്താവും, നമ്മുടെ മൈൻഡ് പ്യുവർ ആവും. ആൻഡ് ദിസ് എക്സ്പീരിയൻസ് ഈസ് ടേംഡ് ആസ് ഭോജകത്വ. ഓക്കെ, ആൻഡ് ദിസ് ഈസ് ഫൈനലി ഓൾ എബൌട്ട് ഇന്ത്യൻ ഈസ്തറ്റിക്സ് ആൻഡ് റസ തിയറി. ഐ തിങ്ക് ഇറ്റ് ഈസ് വെരി ക്ലിയർ ആൻഡ് യു അണ്ടർസ്റ്റോഡ് എബൌട്ട് ഇറ്റ്. ആൻഡ് ലെറ്റ് അസ് ബി വിത്ത് അനദർ വീഡിയോ. Thank you all.